10:35 ക്യാൻഡിലിലെ ഗ്യാപ്പ്, അബ്സോർപ്ഷൻ, ബയേഴ്സ് ട്രാപ്പ്, പിന്നെ 10:40 ക്യാൻഡിലിന് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനും സാധിച്ചില്ല. മാർക്കറ്റ് താഴെ പോകാനാണ് ചാൻസ് കൂടുതൽ. ഒരു പി എൻട്രിയാണ് നോക്കുന്നത്. ATM സ്ട്രൈക്കാണ് സെലക്ട് ചെയ്തത്. കീ ലെവൽസ് എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ നമ്മുടെ കീ ലെവലിൻ്റെ അടുത്തായിരുന്നു പ്രൈസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു മാർക്കറ്റ് ഔട്ടാണ് എടുത്തത്. അപ്പോൾ ഒരു 74-നാണ് മാർക്കറ്റ് ഔട്ട് എടുത്തത്. ടാർഗറ്റ് ആക്കി വെച്ചത് 82, സ്റ്റോപ്പ് ലോസ് ആക്കി വെച്ചത് ഓൾമോസ്റ്റ് 69. റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറഞ്ഞാൽ 1:2 ആണ്. 8 പോയിൻറ്റ് ടാർഗറ്റും 4 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസും. ഫ്യൂച്ചർ ചാർട്ട് ഒബ്സർവ് ചെയ്തപ്പോൾ സെല്ലിംഗ് പ്രഷർ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ട്രേഡ് ഹോൾഡ് ചെയ്യാനുള്ള കൺഫർമേഷൻ ആയിരുന്നു അത്. നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന അബ്സോർപ്ഷൻ സെറ്റപ്പ് തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ സെറ്റപ്പ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ട്രേഡ് ഇപ്പോൾ ഓൺ ആണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ ട്രേഡ് നമ്മൾ ഫസ്റ്റ് ടാർഗറ്റിലോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് 82 ആയിരുന്നു. അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് എത്തിയിട്ടുണ്ട്.